നമ്മുടെ രാജ്യത്തെ സെൻട്രൽ ബാങ്ക് ആയിട്ടുള്ള RBI ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പൊ എന്താണ് ഈ ഒരു ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്നുള്ളതും ഇത് നമ്മുടെ രാജ്യത്തെ ബോണ്ടുകളുടെ ഈൽഡിനെ വരുമാനത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതുമാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത് എന്താണ് ഈ ഒരു ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്നുള്ളതാണ്. ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ, അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇത് നമ്മുടെ റിസർവ് ബാങ്ക് അല്ലെങ്കിൽ RBIയുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റിന്റെ ബോണ്ടുകൾ എന്ന് പറയുന്നത് നമ്മുടെ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത് RBI ത്രൂ ആണ്. RBI ഇതിന് മാൻഡേറ്ററി ഉത്തരവാദിത്തം ഉള്ള ഒരാളല്ലെങ്കിലും ഇപ്പോഴും RBI ത്രൂ തന്നെയാണ് ഗവൺമെന്റ് ബോണ്ടുകൾ നമ്മുടെ മാർക്കറ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ഗവൺമെന്റ് ബോണ്ടുകൾ മാർക്കറ്റിലേക്ക് സപ്ലൈ ചെയ്യുന്നതും മാർക്കറ്റിലേക്ക് വരുന്നതും അതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നതും അബ്സോർബ് ചെയ്യുന്നതും RBI ത്രൂ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ബോണ്ടുകളുടെ മാർക്കറ്റിലുള്ള അളവ് അല്ലെങ്കിൽ ബോണ്ടുകളുടെ മാർക്കറ്റിലുള്ള അളവ് ക്വാണ്ടിറ്റി ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി RBI എന്ത് ചെയ്യാറുണ്ട്, ചില സമയത്ത് ഗവൺമെന്റ് ബോണ്ടുകൾ മാർക്കറ്റിലേക്ക് സപ്ലൈ ചെയ്യുകയും ചില സമയത്ത് ഗവൺമെന്റ് ബോണ്ടുകൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങാറും ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ RBI മാർക്കറ്റിൽ നിന്നും ഗവൺമെന്റ് ബോണ്ടുകൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന ഓപ്പറേഷനെയാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് വിളിക്കുന്നത്. കാരണം ഇത്തരത്തിൽ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ വഴി ഓപ്പൺ ആയിട്ടാണ് RBI ഈ സംഭവങ്ങൾ വെക്കുന്നത്. അത് ഒന്നുകിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ബാങ്കുകൾ പോലുള്ള സ്ഥാപനങ്ങൾക്ക് വേണമെങ്കിൽ ബോണ്ടുകൾ വാങ്ങാം, ഈവൻ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും വേണമെങ്കിൽ ഈ ഒരു ബോണ്ടുകൾ RBI കൊടുക്കുന്ന സമയത്ത് വാങ്ങാനും വിൽക്കാനും ഒക്കെ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് എന്തിനാണ് ഈ RBI ഈ ഒരു ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം RBI അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഇൻഫ്ലേഷനെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ ടാർഗറ്റിംഗ് എന്നുള്ളതാണ്. അപ്പോൾ ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, സാധനങ്ങളുടെ വില കൂടുന്നതാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. സാധനങ്ങളുടെ വില കൂടുന്ന സാഹചര്യത്തെയാണ് നമ്മൾ ഇൻഫ്ലേഷൻ എന്ന് പറയാം. അപ്പോൾ സിംപ്ലി ഇൻഫ്ലേഷന് കാരണമായുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ എക്കണോമിയിലുള്ള മണി സപ്ലൈ അല്ലെങ്കിൽ എക്കണോമിയിലുള്ള മണി അല്ലെങ്കിൽ നമ്മളതിനെ ലിക്വിഡിറ്റി എന്ന് വിളിക്കും, എക്കണോമിയിലുള്ള മണി കൂടുതലാണ് എന്നുള്ളതാണ്. ആൾക്കാരുടെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, ആൾക്കാരുടെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം സാധനം വാങ്ങാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധനത്തിൻ്റെ ഡിമാൻഡ് കൂടുന്നുണ്ട്, അപ്പോൾ സാധനത്തിൻ്റെ വില കൂടുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ RBIക്ക് ഇൻഫ്ലേഷനെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്നുകിൽ ഇൻഫ്ലേഷനെ കുറക്കണം എന്നുണ്ടോ, അതായത് ഇൻഫ്ലേഷൻ കൂടിക്കൂടി പോവുകയാണ്, അപ്പോൾ ഇൻഫ്ലേഷനെ കുറക്കണം എന്നുണ്ടെങ്കിൽ മാർക്കറ്റിലുള്ള മണിയുടെ അളവ് പൈസയുടെ അളവ് കുറക്കുക എന്നുള്ളതാണ് RBI ചെയ്യേണ്ടതായിട്ടുള്ളത്. അല്ലേ, RBIയുടെ റോൾ എന്താ, എക്കണോമിയിലുള്ള മണീൻ്റെ അളവ് കുറക്കണം. ഇൻ കേസ് ഒരു റിസഷൻ വരികയാണ്, എക്കണോമിയിൽ സാധനങ്ങളുടെ ഡിമാൻഡ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, ആരും സാധനം വാങ്ങാൻ വേണ്ടി പോകാത്തൊരു സാഹചര്യമാണ്, അത്തരം ഒരു സാഹചര്യത്തിൽ RBI എന്താ ചെയ്യേണ്ടത്, സാധനങ്ങൾ വാങ്ങാൻ ആൾക്കാർ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യുക, RBI കൂടുതൽ പൈസ ആൾക്കാരിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്, അതായത് ആൾക്കാരുടെ കയ്യിലേക്ക് പൈസ എത്തിക്കണം. അത് ആ ഒരു സമയത്ത് ഈ ഒരു ലിക്വിഡിറ്റിയെ ഇൻക്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അങ്ങനെ ഒരു സാഹചര്യം, ഒരു റിസഷൻ സാഹചര്യമാണെങ്കിൽ ഈ ഒരു മണി സപ്ലൈയെ കൂട്ടുക അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുകയാണ് വേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ മാർക്കറ്റിലുള്ള മണി സപ്ലൈ അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിലുള്ള ലിക്വിഡിറ്റിയെ ഇൻക്രീസ് ചെയ്യും ഡിക്രീസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, ഇൻഫ്ലേഷനെ ടാർഗറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് RBI ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് ഈ ഒരു ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെ ബോണ്ടുകൾ ത്രൂ അച്ചീവ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു ബോണ്ടുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അതായത് ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചിത വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നിശ്ചിത കാലം കഴിഞ്ഞാൽ നിശ്ചിത പൈസക്ക് ഗവൺമെൻറ് തിരിച്ചെടുത്തുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് നൽകുന്ന പേപ്പറുകളാണ് ബോണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഗവൺമെൻറ് ഒരു 100 രൂപയുടെ ബോണ്ടാണെന്ന് വെച്ചോ, 100 രൂപയുടെ ബോണ്ടാണെങ്കിൽ അതിൽ പറയും ഒരു വർഷം 5 രൂപ നിങ്ങൾക്ക് ഞാൻ തിരിച്ചു തരും എന്നുള്ളതാണ്. ഈ ബോണ്ടിന് 10 വർഷത്തെ വാലിഡിറ്റി ആണ്, അപ്പം നമ്മളതിനെ 10-year മെച്യൂരിറ്റി ഉള്ള ബോണ്ട് എന്ന് വിളിക്കും. പക്ഷേ ഓരോ വർഷവും നിങ്ങൾക്ക് 5 രൂപ വെച്ച് തരും എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 5 രൂപ എന്നുള്ളതാണ് നമ്മുടെ ബോണ്ടിൻ്റെ ഈൽഡ് എന്നുള്ള രീതിയിൽ നമുക്ക് വിളിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം. നമ്മുടെ ബോണ്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വരുമാനം, ഞാൻ 100 രൂപക്ക് വാങ്ങി ഓരോ വർഷവും എനിക്ക് 5-5 വെച്ച് കിട്ടുന്നുണ്ട്, അതായത് 5% വെച്ച് കിട്ടുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു ബോണ്ടിന്റെ വില സമയത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. കാരണം ബോണ്ടിന്റെ വില മാർക്കറ്റിലെ ഡിമാൻഡും സപ്ലൈയും അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും ബോണ്ടിന്റെ വില. അപ്പോൾ RBI എന്താ ചെയ്യുക, RBI ഒരു എക്കണോമിയിലെ, അതായത് എക്കണോമിയിലെ മണി കൂടുതൽ ഇൻഫ്ലേഷൻ ഉള്ള ഒരു സാഹചര്യമാണെന്ന് വെച്ചോ, ഇൻഫ്ലേഷൻ ഉള്ള സാഹചര്യമാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ, ആൾക്കാരുടെ കയ്യിൽ കൂടുതൽ പൈസ ഉണ്ട് എന്നാണ്. ആൾക്കാരുടെ കയ്യിൽ
കൂടുതൽ പൈസ ഉണ്ട് എന്നാണ് അർത്ഥം അല്ലെ. ആൾക്കാരുടെ കയ്യിൽ കൂടുതൽ പൈസയുണ്ട്, അപ്പൊ ആ പൈസ ആർ ബി ഐക്ക് എടുക്കണം. ആൾക്കാരുടെ കയ്യിൽ നിന്ന് ആ പൈസ എടുക്കണം, എങ്കിൽ മാത്രമേ ആൾക്കാരുടെ കയ്യിൽ പൈസ കുറയുള്ളൂ, ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു സമയത്ത് ആർ ബി ഐ ഒരുപാട് ഗവൺമെന്റ് സെക്യൂരിറ്റീസിനെ അല്ലെങ്കിൽ ബോണ്ടിനെ സെല്ല് ചെയ്യും. സ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ ഗവൺമെന്റ് സെക്യൂരിറ്റിന്റെ ബോണ്ടുകളെ സെല്ല് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ആൾക്കാരെ ഈ ഗവൺമെന്റ് സെക്യൂരിറ്റീസ് വാങ്ങാൻ വേണ്ടി തുടങ്ങും. ആൾക്കാർ ഗവൺമെന്റ് സെക്യൂരിറ്റീസിനെ വാങ്ങുമ്പോൾ ആൾക്കാരുടെ കയ്യിൽ പൈസ കുറയും, സ്വാഭാവികമായിട്ട് ആൾക്കാരുടെ കയ്യിൽ പൈസ കുറയും, ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി വരും. അതേസമയത്ത് മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്, ഇങ്ങനെ ആർ ബി ഐ ഈ ഒരു ഗവൺമെന്റ് സെക്യൂരിറ്റീസിനെ കൂടുതലായിട്ട് സെല്ല് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അത് മാർക്കറ്റിലേക്ക് ഒരുപാട് വരുവാണ് അല്ലെ. ഗവൺമെന്റ് സെക്യൂരിറ്റീസ് ഒരുപാട് വരുവാണ്, സ്വാഭാവികമായിട്ട് മാർക്കറ്റില് അതിന്റെ വില കുറയാനുള്ള സാധ്യതയുണ്ട് അല്ലെ. ആൾക്കാർ ഇത് ഗവൺമെന്റ് സെക്യൂരിറ്റീസ് ഒരുപാട് മാർക്കറ്റിലേക്ക് വരുവാണ്, അതിന്റെ സപ്ലൈ കൂടുതലായി, അപ്പോൾ അതിന്റെ വില കുറയാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. അപ്പോൾ ബോണ്ടിന്റെ വില കുറയുമ്പം അതിന്റെ ഈൽഡ് കൂടും. അതായത് 100 രൂപയുടെ സാധനം 99 രൂപക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അതിന്റെ ഈൽഡ് കൂടുന്ന സാഹചര്യമാണ്. അതേസമയത്ത് ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ റിസഷൻ സാഹചര്യമാണെങ്കിൽ ആർ ബി ഐ എന്ത് ചെയ്യും, ആൾക്കാരുടെ കയ്യിൽ പൈസ ഇല്ല, അപ്പോൾ ആൾക്കാർ ആർ ബി ഐ എന്ത് പറയും, നിങ്ങളുടെ കയ്യിലുള്ള ബോണ്ടുകൾ ഞാൻ വാങ്ങിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ആർ ബി ഐ ബോണ്ടുകൾ പർച്ചേസ് ചെയ്യുകയാണ് ചെയ്യുക റിസഷൻ സാഹചര്യത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ എന്ത് ചെയ്യും, ബോണ്ടുകൾ ആർ ബി ഐക്ക് കൊടുക്കും, ആർ ബി ഐ അവരുടെ കയ്യിലേക്ക് പൈസ കൊടുക്കും. സ്വാഭാവികമായിട്ട് ആൾക്കാരുടെ കയ്യിൽ പൈസ വരുമ്പോൾ ആൾക്കാർ എന്ത് ചെയ്യും, ആൾക്കാർ ആ പൈസ ഉപയോഗിച്ച് എക്കണോമിയിൽ ആക്ട് ചെയ്യും എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ആർ ബി ഐ കൂടുതലായിട്ട് അതിനെ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡിമാൻഡ് കൂടും, സ്വാഭാവികമായിട്ട് അതിൻ്റെ പൈസ കൂടും എന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഈൽഡ് എന്ന് പറയുന്നത് നമ്മൾ പർച്ചേസ് ചെയ്ത പൈസയും നമുക്ക് കിട്ടുന്ന പൈസയും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ ബോണ്ടിൻ്റെ പൈസ കൂടുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപയുടെ സാധനം 101 രൂപക്കാണ് വാങ്ങേണ്ടതെങ്കിൽ സ്വാഭാവികമായിട്ട് ഈൽഡ് കുറയുകയാണ് ചെയ്യുക. അതായത് ബോണ്ടിൻ്റെ പ്രൈസ് കൂടുമ്പോൾ ഈൽഡ് കുറയും എന്ന് കാര്യം ഓർത്ത് വെക്കുക. കാരണം 4 രൂപയെ ലാഭമുള്ളൂ, 101 രൂപക്ക് വാങ്ങിയിട്ട് 5 രൂപ. മറിച്ച് ബോണ്ടിൻ്റെ പ്രൈസ് കുറയുകയാണെങ്കിൽ ഈൽഡ് കൂടുതലായി കിട്ടും എന്ന് ഓർത്ത് വെക്കുക. കാരണം 100 രൂപയുടെ സാധനം 99 രൂപ കിട്ടും ബോണ്ടിൻ്റെ പ്രൈസ് കുറഞ്ഞതുകൊണ്ട്. അപ്പോൾ എനിക്ക് 6 രൂപ ലാഭം കിട്ടും. അതായത് 5 രൂപ 100 രൂപക്ക് 5 രൂപ കിട്ടണം, ഈ 99 രൂപക്ക് എനിക്ക് 5 രൂപ, അങ്ങനെ ടോട്ടൽ 6 രൂപ കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ആർ ബി ഐയുടെ ഓപ്പറേഷൻ വഴി നമ്മുടെ ഒന്ന് ആൾക്കാരുടെ കയ്യിലുള്ള മണി സപ്ലൈനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി വരും, അതുവഴി എക്കണോമിയിലെ ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി വരും. പാരലലി ഈ ബോണ്ടുകൾ വാങ്ങുന്ന ആൾക്കാരുടെ ഈൽഡും വ്യത്യാസപ്പെട്ടുകൊണ്ടേ ഇരിക്കും എന്നുകൂടി ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ആർ ബി ഐയുടെ മാർക്കറ്റ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആർ ബി ഐ ഇത് ചെയ്യുമ്പോൾ ബോണ്ടിൻ്റെ ഈൽഡിൽ വ്യത്യാസം ഉണ്ടാവും. ഇതേപോലെ നമ്മുടെ എക്കണോമിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാരാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ. ഇവർ വിദേശങ്ങളിലുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരാണ്. അവരുടെ പൈസ നല്ല ലാഭം കിട്ടുന്ന എക്കണോമിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ അവരിതേപോലെ വന്നിട്ട് ബോണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവരും ഇതേപോലെ ബോണ്ടുകൾ വാങ്ങുന്ന സമയത്ത്, നമ്മുടെ രാജ്യത്ത് ബോണ്ടുകൾ വാങ്ങുന്ന സമയത്ത് ബോണ്ടിൻ്റെ ഡിമാൻഡ് കൂടുകയും ബോണ്ടിൻ്റെ ഡിമാൻഡ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് ബോണ്ടിൻ്റെ പ്രൈസ് കൂടും, അപ്പോൾ ബോണ്ടിൻ്റെ ഈൽഡ് കുറയുന്ന സാഹചര്യം ഉണ്ടാവും. അതേസമയത്ത് അവർ ബോണ്ടുകൾ അവർക്ക് ഇന്ത്യേനെക്കാട്ടി മികച്ച ലാഭം അമേരിക്കയിൽ കിട്ടുമെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ അവർ ഇന്ത്യയിലത്തെ ബോണ്ടെല്ലാം വിറ്റിട്ട് അമേരിക്കയിൽ ബോണ്ട് വാങ്ങാൻ വേണ്ടി പോകും. അപ്പോൾ ഇവരിങ്ങനെ ഓരോ രാജ്യത്ത് ഏത് രാജ്യത്തിലാണോ നല്ല ലാഭം കിട്ടുക അങ്ങനെ മാറി മാറി കളിക്കുന്ന ആൾക്കാരാണ് ഈ ഒരു ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ. അപ്പോൾ ഇവരും ബോണ്ടുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യും. സ്വാഭാവികമായിട്ട് അതും ബോണ്ടിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യാനോ ഡിക്രീസ് ചെയ്യാനോ സ്വാഭാവികമായിട്ട് ബോണ്ടിൻ്റെ ഈൽഡിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ബോണ്ടിൻ്റെ ഈൽഡ് നമ്മുടെ രാജ്യത്ത് ആർ ബി ഐ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എങ്ങനെ, ആർ ബി ഐ ബോണ്ടുകൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുക, അതായത് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ വഴി. ഇതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയിൽ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ, ബോണ്ടുകൾ വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ ബോണ്ടിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യുകയും ഡിക്രീസ് ചെയ്യുകയും ചെയ്യും. അൾട്ടിമേറ്റ്ലി അത് ബോണ്ട് ഈൽഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളതാണ്. കാരണം 2021 പ്രിലിംസിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം യു പി എസ് സി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബോണ്ട് ഈൽഡ്, ഇന്ത്യയിലെ ബോണ്ട് ഈൽഡ് അമേരിക്കൻ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളുടെ മാർക്കറ്റുമായിട്ട് ലിങ്ക്ഡ് ആണോ. ലിങ്ക്ഡ് ആണ്, കാരണം ഈ ബോണ്ടുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ പ്രൈസിൽ വ്യത്യാസം വരിക, ഈൽഡിൽ വ്യത്യാസം വരിക. സ്വാഭാവികമായിട്ട് ബോണ്ടുകൾ വാങ്ങുന്നത് ഇന്ത്യയുടെ അകത്തുള്ള ആൾക്കാർ മാത്രമല്ല, പുറത്തുനിന്നുള്ള ആൾക്കാരും വന്ന് വാങ്ങുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അവരവരുടെ ലാഭം നോക്കിയിട്ട് വേറെ മാർക്കറ്റിൽ നിന്നൊക്കെ വന്ന് വാങ്ങുന്ന ആൾക്കും, സ്വാഭാവികമായിട്ട് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇത് ലിങ്ക്ഡ് ആണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് എന്താണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ, എന്താണ് ആർ ബി ഐയുടെ റോൾ, എന്തിനാണ് ആർ ബി ഐ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ ചെയ്യുന്നത്, അതെങ്ങനെയാണ് ബോണ്ടിൻ്റെ പ്രൈസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ബോണ്ടിൻ്റെ ഈൽഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് ഇന്റർനാഷണൽ മാർക്കറ്റുമായിട്ട് ലിങ്ക്ഡ് ആണെന്നും അത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സും അല്ലെങ്കിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സുമായിട്ട് ലിങ്ക്ഡ് ആണെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. പ്രത്യേകിച്ചും പ്രിലിമിനറിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.